श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वितं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिन्धो दीनबन्धु जगत्पदे गोपेश गोपिका कान्त राधा कान्त नमस्तुते तप्त काञ्चन गौरांगी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकम् नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने वर्षनमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्ये नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदले कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। सर्वप्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रमानंदे। हरे हरि बोल। हरे कृष्ण। സ്കന്ധം 1 അധ്യായം 4 ശ്ലോകം നമ്പർ 5. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിതദൂർണസുതസ്യ ചിത്രം തദ്ദീശ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി സ്ത്രീപുംപിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യാ ഹ്രിയാ പരിതദൂർണസുതസ്യ ചിത്രം തദ്ദീശ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി സ്ത്രീപുംപിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യാ ഹ്രിയാ പരിതദൂർണസുതസ്യ ചിത്രം തദ്ദീശ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി സ്ത്രീപുംപിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ഹരേ കൃഷ്ണ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുമിച്ചിട്ട് 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷി ദേവ്യാ ഹ്രിയാ പരിതദൂർണസുതസ്യ ചിത്രം തദ്ദീശ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി സ്ത്രീപുംപിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിതദൂർണസുതസ്യ ചിത്രം തദ്ദീശ പൃച്ഛതി മുനോ ജഗദുസ്തവാസ്തി
स्त्रीपुंविदानतु सुदस्य विविक्तदृष्टेः। हरे कृष्ण। ആരൊക്കെയാണ് ചൊല്ലുന്നത്? മല്ലിക മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തമൃഷിമാത്മജപ്യനഗ്നം ദിവ്യോ പ്രിയാ പരിപൂർണസുതസ്യ ചിത്രമാൻ തദ്ദേശ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി ശ്രീപുംസിതാനതു സുതസ്യ വിവിക്തദൃഷ്ടേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അല്ലുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജമപ്യനഗ്നം ദേവ്യാ പ്രിയാ പരിദപൂർണസൂദസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി ശ്രീപുംഭിതാനതു സുദസ്യ വിവിക്തദൃഷ്ടേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി കേൾക്കാൻ സാധിക്കുന്നില്ല. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷ്യാത്മജമപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധൂർണസുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി ശ്രീപുംഭിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധൂർണ സൂതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീപുംഭിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷി ആത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയ പരിദധൂർണസൂതസ്യ ചിത്രം തദ്വീക്ഷ പൃച്ഛതി മുനോ ജഗതുസ്തവാസ്തി ശ്രീപുംഭിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധൂർണസുതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനോ ജഗതുസ്തവാസ്തി ശ്രീപുംഭിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തിം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധൂർണസൂതസ്യ ചിത്രം തദ്വീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീപുംഭിതാനതു സൂതസ്യ വിവിക്തദൃഷ്ടേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനയാന്തം ഋഷിമാത്മയജ്ഞനഗ്നം ദേവ്യോ പ്രിയാ പരിതപൂർണ സൂതസ്യ ചിത്രം തത്തീക്ഷ പൃച്ഛതി മുനോ ജഗതുസ്തവാസ്തി ശ്രീ പുംഭിതാനതു സൂതസ്യ വിവിക്ത ദൃഷ്ടേഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്രനഗ്നം ദേവ്യോ ഹ്രിയാ പരിദതൂർണ സദസ്യ ചിത്രം തദ്ദീക്ഷ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീ പുംഭിതാനതു സൂതസ്യ വിവിക്ത ദൃഷ്ടേ. ഹരേ കൃഷ്ണ. കേൾക്കണില്ലായിരുന്നു പ്രഭുജി? കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ മാലതി മാതാജി. ഓക്കെ ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യമഗ്നം ദേവ്യോ ഹ്രിയാ പരിദധൂർണ സുതസ്യ ചിത്രം തദ്ദീക്ഷ പൃച്ഛതി മുനൗ ജഗതസ്തവാസ്തി ശ്രീഭുംഭിതാനതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാനിയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിതതൂർണ സുതസ്യ ചിത്രം തദ്ദീശ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി സ്ത്രീ പുംഭിതാനതു സുതസ്യ വിവിക്ത ദൃഷ്ടഃ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഷ്ടാനുയാന്തം ഋഷിമാത്മജപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധൂർണ സുതസ്യ ചിത്രം തദ്ദീക്ഷ്യ പൃച്ഛതി മുനൗ ജഗതുസ്തവാസ്തി ശ്രീ പുംഭിനാതു സുതസ്യ വിവിക്ത ദൃഷ്ടേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ നമുക്കിനി വേറൊരു ശ്ലോകം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്കൊക്കെ അതിൽ ചൊല്ലാം. ഇതിൻ്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. പദാനുപദാർത്ഥം ദൃഷ്ട ദർശിക്കയാൽ അനുയാന്തം പിന്തുടരുന്നു ഋഷി ആത്മജം അദ്ദേഹത്തിന്റെ പുത്രൻ അപി അങ്ങനെയായിരുന്നാലും അനഗ്നം നഗ്നമല്ലാത്ത ദേവ്യ സുന്ദരികളായ കന്യകമാർ ഹ്രിയ ലജ്ജയാൽ പരിതതു ശരീരം മറച്ചു ന അല്ല സൂതസ്യ പുത്രന്റെ വിവിക്ത പവിത്രീകരിച്ചു ദൃഷ്ടേ ദർശിക്കുന്ന ഒരുവന്റെ. വിവർത്തനം തൻ്റെ പുത്രനെ അനുഗമിക്കുന്ന ശ്രീ വ്യാസദേവനെ ദർശിച്ചയുടൻ ശ്രീ വ്യാസദേവൻ സ്വയം നഗ്നനല്ലാതായിരുന്നിട്ടും നഗ്നരായി സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സുന്ദരികളായ യുവകന്യകമാർ ലജ്ജയാൽ അവരുടെ മേനിയെ ആടകളാൽ ആവരണം ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ പുത്രൻ അതുവഴി പോയപ്പോൾ അവർ അപ്രകാരം ചെയ്തില്ല. ഇതേക്കുറിച്ച് മുനി ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രൻ പവിത്രീകരിക്കപ്പെട്ടവനാകിയാൽ അവൻ അവരെ കണ്ടപ്പോൾ സ്ത്രീ എന്നും പുരുഷനെന്നുമുള്ള വേർതിരിവ് കാണുന്നില്ല എന്നും എന്നാൽ മുനിക്ക് അത്തരം വേർതിരിവ് ഉണ്ടെന്നും യുവതികൾ പ്രതിവചിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ബീനി മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചു. ഭഗവത്ഗീത 5:18 ഇപ്രകാരം പ്രസ്താവിക്കുന്നു: വിദ്യയും വിനയമുള്ള ബ്രാഹ്മണരിലും ഗോവിങ്കലും ചണ്ടാലനിലും നായയെ ഭക്ഷിക്കുന്നവൻ, നായയിലും ആത്മീയ വീക്ഷണമുള്ള ജ്ഞാനികൾ തുല്യ ദർശനമുള്ളവരാകുന്നു. ശ്രീല ശുകദേവ ഗോസ്വാമി ഈ അവസ്ഥ പ്രാപ്തമാക്കി. ആകയാൽ അദ്ദേഹം സ്ത്രീയെയും പുരുഷനെയും ദർശിക്കുന്നില്ല. സമസ്ത ജീവാത്മാക്കളെയും വ്യത്യസ്ത ആടകളിൽ അദ്ദേഹം ദർശിക്കുന്നു. ഒരു ശിശുവിനെ നോക്കി കാണുന്ന ഒരാൾക്ക് ശിശു എത്രത്തോളം നിഷ്കളങ്കനാണെന്ന് മനസ്സിലാകുന്നത് പോലെ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വ്യക്തിയുടെ മനസ്സ് അയാളുടെ ചേഷ്ടയിലൂടെ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ശ്രീ ശുകദേവ ഗോസ്വാമി 16 വയസ്സുള്ള യുവബാലനായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണ വളർച്ച പ്രാപിച്ചിരുന്നുവെന്ന് മാത്രമല്ല, ആ സ്ത്രീകളെ പോലെ അദ്ദേഹവും നഗ്നനായിരുന്നു. എന്നാൽ ശ്രീ ശുകദേവ ഗോസ്വാമി ലൈംഗിക ബന്ധങ്ങൾക്ക് അതീന്ദ്രനാകയാൽ അദ്ദേഹം നിഷ്കളങ്കനായി പ്രാദുർഭവിച്ചു. യുവതികൾ അവരുടെ സവിശേഷ യോഗ്യതയാൽ തൽക്ഷണം ഇത് മനസ്സിലാക്കുകയാൽ അദ്ദേഹത്തെ അവർ ഗൗരവത്തിൽ എടുത്തില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് കടന്നു പോയപ്പോൾ അവർ ശീഘ്രം ആടകൾ അടഞ്ഞു. യുവതികൾ തികച്ചും അദ്ദേഹത്തിന്റെ പുത്രിമാരെ പോലെയോ പൗത്രിമാരെ പോലെയോ ഒക്കെ ആണെന്നിരിക്കലും ശ്രീല വ്യാസദേവൻ ഗൃഹസ്ഥാശ്രമിയായി അവതരിച്ചിരിക്കയാൽ സാമൂഹ്യ മര്യാദ അനുസരിച്ച് അവർ വ്യാസദേവന്റെ സാമീപ്യത്തിന് അനുചിതമായി പ്രതികരിച്ചു. ഒരു ഗൃഹസ്ഥ ആശ്രമിക്ക് സ്ത്രീ എന്നും പുരുഷനെന്നുമുള്ള വേർതിരിവ് ഉണ്ടാവണം. അല്ലാത്ത പക്ഷം അയാൾക്ക് ഒരു ഗൃഹസ്ഥാശ്രമി ആയിരിക്കുക സാധ്യമല്ല. ആകയാൽ സ്ത്രീ എന്നും പുരുഷനെന്നുമുള്ള യാതൊരു അഭിനിവേശവും കൂടാതെ ശരീരവും ആത്മാവും തമ്മിലുള്ള വേർതിരിവ് അറിയാൻ ഒരാൾ നിശ്ചയമായും യത്നിക്കണം. അவ்விதമുള്ള വേർതിരിവ് നിലനിൽക്കുന്നിടത്തോളം കാലം ശുകദേവ ഗോസ്വാമിയെ പോലെ ഒരു സന്യാസിയായി തീരുവാൻ ഒരുവൻ ഒരിക്കലും ഉദ്യമിക്കരുത്. കുറഞ്ഞ പക്ഷം തത്വത്തിലെങ്കിലും ജീവാത്മാക്കൾ സ്ത്രീയോ പുരുഷനോ അല്ലെന്ന് ഒരാൾ നിശ്ചയമായും നിരാക്ഷേപമായി മനസ്സിലാക്കണം. എതിർലിംഗത്തെ ആകർഷിക്കാനായി ഭൗതിക പ്രകൃതിയുടെ പദാർത്ഥത്താൽ ബാഹ്യാവരണം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ലൈംഗിക ആകർഷണത്തിൽ വ്യാമോഹിതരായി കെണിയിൽപ്പെട്ട ഈ ഭൗതിക അസ്തിത്വത്തിൽ ഒരാൾ നിൽക്കുന്നു. ഈ അസാൻമാർഗിക വേർതിരിവിന് ഉപരിയാണ് ഒരു മുക്താത്മാവ്. അയാൾ ഒരു ജീവാത്മാവിനെ മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ദർശിക്കുന്നില്ല. അയാൾക്ക് അവയെല്ലാം ഏകവും ഒരേ സത്തയുമാകുന്നു. ആത്മീയ വീക്ഷണത്തിന്റെ പരിപൂർണത മോക്ഷാവസ്ഥയാകുന്നു. ശ്രീല ശുകദേവ ഗോസ്വാമി ആ അവസ്ഥ പ്രാപ്തമാക്കി. ശ്രീല വ്യാസദേവൻ അതീന്ദ്രിയ പദവിയിലാണെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ സാമാന്യ ആചാര മര്യാദ അനുസരിക്കയാൽ മുക്താത്മാവായി ഭാവിച്ചില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥമാലശിതാ പൗരൈ സംപ്രാപ്താ കുരുജാങ്കലാൻ ഉന്മത്താമോഹജഡവദ്വിചരൻ ഗജസ്വാഹയേ. കഥമാലശിതാ പൗരൈ സംപ്രാപ്തഃ കുരുജാങ്കലാൻ ഉന്മത്താമോഹജഡവദ്വിചരൻ ഗജസ്വാഹയേ. കഥമാലശിത പൗരൈ സംപ്രാപ്തഃ കുരുജാങ്കലാൻ ഉന്മത്തമോഘ ജഡവിദ്വജ്ജരൻ ഗജസ്വാഹേ. നേരത്തെ ചൊല്ലാം, കുറച്ച് പേര് ബാക്കിയുണ്ടായിരുന്നു, അവർ ചൊല്ലിക്കോളൂ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നെറ്റ്വർക്ക് പ്രശ്നം തോന്നുന്നു, കേൾക്കുന്നില്ല. ഓക്കെ, കേൾക്കുന്നില്ല പ്രഭുജി.
ഇപ്പൊ പറയുന്ന കേൾക്കുന്നുണ്ടായിരുന്നു, ശ്ലോകം ചൊല്ലുമ്പോ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കേട്ടില്ലേ? ഒന്നും കൂടി ചെല്ലട്ടെ പ്രഭുജി. ഓക്കെ ഓക്കെ ഓക്കെ. കഥമാലക്ഷിത പൗരേ സംപ്രാപ്തഃ കുരുജാങ്കലാൽ ഉത്തമമൂക ജഡവാ ഉന്മത്തം നിജരൻ ഗജസോഹയെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാ മാലക്ഷിതാ പൗരേ സംപ്രാപ്ത കുരുജാങ്കലാൻ ഉത്തമാമോഘ ജഡാബദ്ധിചരൻ ഗജസാഹ്വയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ശോഭ പ്രദീപ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥമാലക്ഷിത പൗരേ സംപ്രാപ്ത ഗുരുചാങ്കലാൻ ഉന്മത്തമോഘ ജഡവാദീവ വിചരൻ ഗജസാഹയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. അനിത കുമാരി മാതാജി. കഥാമാലക്ഷിത ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാമാലക്ഷിത പൗരേ സംപ്രാപ്ത കുരുജാങ്കലാൻ ഉന്മത്തമൂക ജഡ ദ്വിചരൻ ഗജ സ്വാഹയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥമാലക്ഷിത പൗരോ സംപ്രാപ്ത ഗുരുജാങ്കലാൻ ഉന്മുക്തമൂക ജഡൽ വിചരൻ ഗജസോഹയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവാംഗലാൻ ഉന്മത്തമുഖ ജഡവദ്വിചരൻ ഗജസാഹ്വയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. കലമാലക്ഷിത പൗരേ സംപ്രാപ്ത ഗുരുജാങ്കലാൽ ഉന്മത്തമൂക ജഡവദ്വിചരൻ ഗജസാഹ്വയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കഥമാലക്ഷിത പൗരേ സംപ്രാപ്ത കുരുജാങ്കലാൻ ഉന്മത്തമൂക ജഡവിത് വിചരൻ ഗജസാഹ്വയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീജ ഗണിയരത്ത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥമാലക്ഷിത പൗരൈ സംപ്രാപ്ത കുരുജാങ്കലാൽ ഉന്മത്തമൂക ജഡവൽ വിചരൻ ഗജസ്വാഹയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥമാലക്ഷിത പൗരേ സംപ്രാപ്ത കുരുജാങ്കലാൽ ഉന്മത്തമൂക ജഡവദ്വിചരൻ ഗജസ്വാഹയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് അതിന്റെ പദാനുപദാർത്ഥം വിവർത്തന ഭാവാർത്ഥം നോക്കാം. കഥം എങ്ങനെ? ആലക്ഷിത പ്രത്യഭിജ്ഞാനം ചെയ്യുക,
പൗരേ ജനങ്ങളാൽ സംപ്രാപ്തമാക്കുന്നു. കുരുജാങ്കലാൻ കുരുജാങ്കല പ്രവിശ്യകൾ. ഉന്മത്തൻ അഥവാ ഭ്രാന്തൻ. മൂകൻ. ജഡവൽ മുരടിപ്പിക്കുക. വിചരൻ ചുറ്റിത്തിരിയുക അഥവാ അലസഗമനം നടത്തുക. ഗജസ്വാഹേ ഹസ്തിനപുരം. വിവർത്തനം. ഗുരുജാങ്കല ദേശങ്ങളിൽ അലസഗമനം നടത്തിയ ശേഷം ഹസ്തിനപുര നഗരത്തിൽ, ഇന്നത്തെ ഡൽഹിയിൽ എത്തിച്ചേർന്നപ്പോൾ ഭ്രാന്തനും മൂകനും മന്ദബുദ്ധിയെ പോലെയും തോന്നിപ്പിച്ച അദ്ദേഹത്തെ വ്യാസപുത്രനായ ശുകദേവ ഗോസ്വാമിയെ നഗരവാസികൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സുവർണ പ്രഭുമാതാജി ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. സുവർണ പ്രഭുമാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആദ്യമായി ഹസ്തി രാജാവിനാൽ സ്ഥാപിക്കപ്പെട്ടതിനാൽ ഇന്നത്തെ ഡൽഹി പണ്ട് ഹസ്തിനപുരം എന്നറിയപ്പെട്ടിരുന്നു. പിതാവിന്റെ ഗൃഹം ഉപേക്ഷിച്ച ശേഷം ശുകദേവ ഗോസ്വാമി ഭ്രാന്തനെ പോലെ ചുറ്റി സഞ്ചരിക്കയാൽ അദ്ദേഹത്തിന്റെ ഉദാത്ത പദവിയെ തിരിച്ചറിയാൻ നഗരവാസികൾക്ക് അതിരേകമായ പ്രയാസം അനുഭവപ്പെട്ടു. ആകയാൽ ഒരു ഋഷിയെ ദർശനത്താലല്ല ശ്രവണത്താലാണ് പ്രത്യഭിജ്ഞാനം ചെയ്യുന്നത്. സാധുവിന്റെ വാക്കുകൾ ശ്രവിക്കാൻ തയ്യാറല്ലാത്ത ഒരാൾക്ക് യാതൊരു നേട്ടവും ഉണ്ടാവില്ല. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പ്രതിപാദിക്കാൻ തക്ക കഴിവുള്ള ഒരു സാധുവാണ് ശ്രീ ശുകദേവ ഗോസ്വാമി. സാമാന്യ ജനങ്ങളുടെ ചാപല്യങ്ങളെ അദ്ദേഹം പൂർത്തീകരിക്കുകയില്ല. ശ്രീമദ് ഭാഗവത വിഷയം വർണ്ണന ചെയ്തപ്പോഴാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്. അല്ലാതെ മാന്ത്രികനെ പോലെ യാതൊരു ചെപ്പടി വിദ്യയും പ്രദർശിപ്പിക്കാൻ അദ്ദേഹം ഒരിക്കലും ഉദ്യമിച്ചില്ല. പ്രത്യക്ഷത്തിൽ അദ്ദേഹം മന്ദബുദ്ധിയായ മൂഢഭ്രാന്തനെ പോലെ തോന്നിപ്പിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ അതിരേക ഉത്തുംഗമായ അതീന്ദ്രിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. प्रभुपाद की जय गुरु महाराज की प्रमानंद हरि बोल. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമി നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, ശുകദേവ ഗോസ്വാമി മുക്താത്മാവാണെന്ന് പറഞ്ഞല്ലേ. അങ്ങനെയുള്ള മുക്താത്മാക്കൾക്ക് സ്ത്രീ പുരുഷൻ എങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ ബാധിക്കില്ല അല്ലെ. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു അല്ലെ, ഭഗവത്ഗീതയില് പഠിച്ചല്ലേ, വിദ്യാഭിനയ സമ്പന്നെ ബ്രാഹ്മണേ കവിഹസ്തിനെ അല്ലെ. ആ ഒരു അറിവും വിദ്യയും ഒക്കെ ജ്ഞാനമൊക്കെയുള്ള ബ്രാഹ്മണൻ എല്ലാറ്റിനെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു അല്ലെ. എല്ലാറ്റിലും ആരെയാണ്? ആ പരമാത്മാവിനെ കാണുന്നു അല്ലെ. അതുകൊണ്ട് എല്ലാവരെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു അല്ലെ. പട്ടിയാണ് അല്ലെങ്കിൽ ആനയാണ്, ബ്രാഹ്മണനാണ്, ചണ്ടാളനാണ് എന്നുള്ള വേർതിരിവൊന്നും ഇല്ലാത്ത എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. ആ പരമാത്മാവിനെയാണ് കാണുന്നത് അല്ലെ. അപ്പോൾ എല്ലാവരും ആ പരമാത്മാവിന്റെ അംശമാണ് അല്ലെ, ജീവാത്മാവാണ്. ആ ആത്മാവിന്റെ ആ ഇതിലാണ് കാണുന്നത്, ലെവലിലാണ് കാണുന്നത് അല്ലെ. ആ ശരീരത്തിന്റെ ആ തലത്തിലല്ല കാണുന്നത്. അതുകൊണ്ട് എന്താണ്, എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ഒരു പോലെ അല്ലെ. അതേപോലെ ശുകദേവ ഗോസ്വാമി ഇവിടെ മുക്താത്മാവാണ് അല്ലെ. നമ്മൾ പറഞ്ഞു ശുക എന്ന തത്തയാണ്, രാധാറാണിയുടെ തത്തയാണ് ഗോലോക വൃന്ദാവനത്തിലുള്ള ആ
തത്തയാണ് ശുകദേവ ഗോസ്വാമിയായിട്ട് ഇവിടെ നമുക്കൊക്കെ ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരാനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പോ ആ ശുകദേവ ഗോസ്വാമി 16 വയസ്സ് ഉള്ളപ്പോഴാണ് ആ വാട്ടികയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ. അത്രയും കാലം മായയിൽ പെട്ടുപോകുന്ന പറഞ്ഞിട്ട് പുറത്തേക്ക് വന്നിരുന്നില്ല അല്ലെ. പുറത്ത് വന്ന ഉടനെ തന്നെ വനത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഒന്നും അല്ലെ, അത് നമ്മൾ മുന്നേ ഉള്ള ഒരു ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. യാതൊരു എന്താണ് ആ ജനിച്ച ഉടനെയുള്ള ആ യാതൊരു ഒരു ചടങ്ങുകൾക്കും ഒന്നിനും പൂണൂഴ്ച അങ്ങനെ ഒരു ചടങ്ങുകൾക്കും നിൽക്കാത്ത അല്ലെ, വസ്ത്രം പോലും ഇല്ലാത്ത ആ ജനിച്ച ഉടനെ വനത്തിലേക്ക് പോവുകയാണ് ഉണ്ടായിരുന്നത് അല്ലെ. അപ്പോഴേ ആ പോകുന്ന വഴിയിൽ ശുകദേവ ഗോസ്വാമി പോകുമ്പോൾ പിന്നാലെ തന്നെ വ്യാസദേവനും അതിന്റെ പിന്നാലെ തന്നെ പുത്ര എന്ന് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പോഴേ ആ പോകുന്ന വഴിയിൽ അവിടെ അപ്സര സ്ത്രീകളൊക്കെ അവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. അവര് വസ്ത്രങ്ങളില്ലാത്ത അവിടെ സുന്ദരികളായിട്ടുള്ള കന്യകമാർ സ്നാനം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ ശുകദേവ ഗോസ്വാമിയാണ് മുന്നിൽ പോകുന്നത് അല്ലെ. ശുകദേവ ഗോസ്വാമി മുന്നിൽ എങ്ങനെ പോകുന്നുണ്ടായിരുന്നു. എന്നാലേ അവർക്ക് യാതൊന്നും ശുകദേവ ഗോസ്വാമിയെ കണ്ടപ്പോൾ തോന്നിയില്ല. എന്താണ്, അദ്ദേഹം ഒരു മുക്താത്മാവാണ്. അദ്ദേഹത്തിന് ഇവിടെ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. ശുകദേവ ഗോസ്വാമിക്കും അങ്ങനെ എന്താണ് എല്ലാ ജീവാത്മാക്കളും എല്ലാം ഭഗവാന്റെ അംശം അങ്ങനെയുള്ള ഇതിലാണ് കണ്ടത്. സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ശാരീരികമായിട്ടുള്ള ആ വ്യത്യാസമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് അവർ ആ ശുകദേവ ഗോസ്വാമി പോകുന്ന അവസരത്തിൽ വസ്ത്രങ്ങളൊന്നും എടുത്ത് അണിഞ്ഞില്ല. എന്നാലോ പിന്നീട് അതിന്റെ പിന്നാലെ തന്നെ വ്യാസദേവൻ വരുമ്പോൾ അവര് വസ്ത്രങ്ങൾ എടുത്തിട്ട് നഗ്നത മറയ്ക്കുകയുണ്ടായി. അപ്പോ അതിനെക്കുറിച്ചിട്ട് വ്യാസദേവൻ ആരാഞ്ഞപ്പോൾ പറയുന്നു, എന്താണ്, ശുകദേവ ഗോസ്വാമി പവിത്രീകരിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് എന്താണ് സ്ത്രീ എന്നും പുരുഷൻ എന്നുള്ള വേർതിരിവ് കാണുന്നില്ല. എന്നാൽ വ്യാസദേവൻ ഒരു സാധാരണ വ്യക്തിയല്ല അല്ലെ, ഭഗവാന്റെ തന്നെ അവതാരമാണ്. എന്നാൽ ഇവിടെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ അല്ലെ, അത് ഒരു ഗൃഹസ്ഥന്റെ ജീവിതമാണ്. ഗൃഹസ്ഥനായിട്ടാണ് ഇവിടെ ഉള്ളത് അല്ലെ. അപ്പോ ആ ഗൃഹസ്ഥന്റെ ജീവിതമാണ് ഇവിടെ ഭഗവാന്റെ നിർദ്ദേശ പ്രകാരം ഇവിടെ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഒരു ഗൃഹസ്ഥന് സ്ത്രീ പുരുഷൻ എന്നുള്ള വേർതിരിവൊക്കെ കാണേണ്ടതായിട്ട് വരും അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ്, ആ സ്ത്രീകളെ വ്യാസദേവൻ നോക്കിയത് കൊണ്ടല്ല അവർ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞത്. അവർക്ക് ആ ശുകദേവ ഗോസ്വാമി പോയപ്പോഴൊന്നും തോന്നിയില്ല. എന്നാൽ വ്യാസദേവൻ ഒരു ഗൃഹസ്ഥനായിട്ടുള്ള ആണ് അല്ലെ, ഗൃഹസ്ഥനായിട്ടുള്ള റോളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഗൃഹസ്ഥന് സ്ത്രീ പുരുഷൻ എന്നുള്ള ആ ഒരു വ്യത്യാസം ഉണ്ടാവും അല്ലെ, എന്തായാലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവര് വസ്ത്രങ്ങൾ എടുത്തു നഗ്നത മറച്ചു. അല്ലാതെ വ്യാസദേവൻ നോക്കുന്നത് കണ്ടിട്ട് അവര് നഗ്നത മറച്ചതല്ല. ശുകദേവ ഗോസ്വാമി അങ്ങോട്ട് പോയി, പിന്നാലെ വ്യാസദേവൻ വന്നു, അപ്പോഴവര് വസ്ത്രങ്ങൾ എടുത്തിട്ട് നഗ്നത മറക്കുകയുണ്ടായി. അപ്പോ ഒരു എന്താണ്, ആ വ്യാസദേവന് സാധാരണ ഒരു ആത്മാവല്ല, അദ്ദേഹവും മുക്താത്മാവന്. അദ്ദേഹം എന്നാൽ ഇവിടെയുള്ള റോള് ഒരു ഗൃഹസ്ഥൻ്റെതായത് കൊണ്ട് ഗൃഹസ്ഥന്മാർക്ക് എന്താണ് സ്ത്രീ പുരുഷൻ എന്നുള്ള ആ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളത് ഇവിടെ പറയുന്നു അല്ലെ. ഇവിടെ പറയുന്നു, ശ്രീല ശുകദേവ ഗോസ്വാമി ഈ അവസ്ഥ പ്രാപ്തമായി ആകയാൽ അതേ സ്ത്രീയെയും പുരുഷനെയും ദർശിക്കുന്ന സമസ്ത ജീവാത്മാക്കളെയും വ്യത്യസ്ത ആടകളിൽ അദ്ദേഹം ദർശിക്കുന്നു. എല്ലാ ആത്മാവിന്റെ ശരീരമാണ്. എന്താണ് ശരീരം എന്ന് പറയുന്നത്? ഒരു വസ്ത്രമാണ് അല്ലെ. അപ്പോൾ ആടകൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്ത്രം അല്ലെ. നമ്മളൊക്കെ പഠിച്ചു, നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് അല്ലെ. നമുക്ക് ഈ ആത്മാവിന് കിട്ടിയിട്ടുള്ള ഒരു വസ്ത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ എന്താണ്, ആ മൃഗത്തിൻ്റെതാകുമ്പോൾ അങ്ങനത്തെ ആ ഒരു വസ്ത്രം കിട്ടി, മൃഗത്തിൻ്റെതായിട്ടുള്ള ശരീരം കിട്ടി അല്ലെ. അപ്പോൾ എല്ലാറ്റിൻ്റെയും ആത്മാവിനുള്ള വസ്ത്രമാണ് ഈ എന്താണ് ശരീരം എന്ന് പറയുന്നത് അല്ലെ. പറയുമ്പോഴാണ് ഓർക്കുന്നത്, പ്രഭുപാദരെ ശിഷ്യന്മാരൊക്കെ പ്രഭുപാദരെ പ്രഭാഷണങ്ങൾക്ക് കൊണ്ടുപോകുമായിരുന്നു. പ്രഭുപാദർ ഒന്നും നോക്കില്ല, ഏതാണ്
അങ്ങനെ അങ്ങനെ ഇപ്പോ ആരെങ്കിലും ഇപ്പോൾ പ്രധാനപ്പെട്ട ആരെങ്കിലൊക്കെ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും അവിടുത്തെ ആൾക്കാരെങ്ങനെയാണ്, എനിക്ക് എതിരായിട്ട് എന്തെങ്കിലും അവര് എന്തെങ്കിലും പ്രതികരിക്കോ അല്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കോ, ആള് കുറയോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് ഇന്ന് ആരെങ്കിലും എന്തെങ്കിലും പ്രഭാഷണത്തിന് അങ്ങനെയൊക്കെ പോവുക അല്ലെ. അതൊക്കെ അവിടെയുള്ള സപ്പോർട്ടും ഇതൊക്കെ നോക്കിയിട്ടാണ് പോവുക അല്ലെ. പ്രഭുപാദർ അങ്ങനെയല്ല. പ്രഭുപാദർ ഏത് സ്ഥലത്തും കയറി ചെന്നിട്ട് പ്രീച്ച് ചെയ്യുമായിരുന്നു. അവര് അവിടെ ഡിവോട്ടി ഒന്നും ഉണ്ടാവില്ല അല്ലെ. അന്നത്തെ കാലത്ത് അമേരിക്കയിൽ ആരും ഡിവോട്ടി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പ്രഭുപാദർ എല്ലാവരെയും ഡിവോട്ടി ആക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലും കയറി ചെല്ലും. അപ്പൊ ഒരിക്കലും ശിഷ്യന്മാരുടെ അടുത്ത് പ്രഭാഷണങ്ങൾ ചെയ്യാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത് ശിഷ്യന്മാർ എടുത്ത് വേറെ ആൾക്കാർ പറഞ്ഞു, അങ്ങയുടെ സ്വാമിയെ ഞങ്ങളെടുത്ത് കൊണ്ടുവരണം, ഞങ്ങളൊരു ക്ലാസ് ഒക്കെ നടത്തുന്നുണ്ട്, അവിടെ കൊണ്ടുവരണമെന്ന്. അപ്പൊ പ്രഭുപാദര് അവിടെ പോവുകയുണ്ടായി. എന്താണെന്നും അന്വേഷിച്ചില്ല. പോയപ്പോഴ് അവിടെ എല്ലാവരും നഗ്നരായിട്ടിരിക്കുന്നു. സ്ത്രീയും പുരുഷന്മാരൊക്കെ നഗ്നരായിട്ടിരിക്കുന്നു. അവരൊക്കെ എന്തോ ഒരു പഴത്തിന്റെ തൊലി പോലുള്ള എന്തോ വസ്തു കരിച്ചിട്ട് തീയില് കരിച്ചിട്ട് അതിന്റെ സ്മെല്ല് അത് മണത്തുകൊണ്ട് എന്തോ ഒരു ലഹരി ആയിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്നു. അങ്ങനെ എല്ലാം ധ്യാനത്തിലിരിക്കുന്നു. എല്ലാവരും വസ്ത്രങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീയും പുരുഷനും ഒക്കെ വസ്ത്രമൊക്കെ അഴിച്ചിട്ടിരിക്കുന്നു. പിന്നെ എന്തോ കത്തിച്ചിട്ട് പഴത്തിന്റെ തൊലി പോലുള്ള എന്തോ ഒരു വസ്തു കത്തിച്ചിട്ട് അതിന്റെ പുക മണക്കുന്നു. എന്നിട്ട് അവരൊരു ലഹരി പിടിച്ച പോലെ ഒരു അവസ്ഥയിൽ ധ്യാനത്തിലിരിക്കുന്നു. അപ്പൊ എല്ലാവരും അങ്ങനെയായിരുന്നു. പ്രഭുപാദർ ഒന്നും നോക്കില്ല. പ്രഭുപാദര് കണ്ണുപൂട്ടിക്കൊണ്ട് വേഗം പോയി അവിടെ ഭഗവാനോട് പ്രാർത്ഥിച്ചു. എന്താ ഭക്തി സിദ്ധാന്ത സരസ്വതി പറയും, പ്രഭുപാദർ പറയും, അവർ പ്രീച്ച് ചെയ്യുമ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതി എനിക്ക് ഒരു വ്യക്തിയെങ്കിലും കൃഷ്ണാബോധത്തിൽ ആക്കാൻ സാധിച്ചാലേ എന്റെ ശ്രമം വിജയിച്ചു. അതുപോലെ തന്നെയാണ് പ്രഭുപാദരും കരുതിയത്. പ്രഭുപാദർ പറയും, എനിക്ക് ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ വേണ്ട, എനിക്കൊരു ചന്ദ്രനെ മതി എന്ന് പറയും. അപ്പൊ അങ്ങനെ പ്രഭുപാദർ അവിടെ പോയി അവിടുന്ന് പ്രഭാഷണങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ അവരൊക്കെ ധ്യാനത്തുനിന്ന് കണ്ണൊക്കെ തുറന്നു. അവരൊക്കെ നോക്കാൻ തുടങ്ങി. സ്വാമിയൊക്കെ പ്രഭുപാദരൊക്കെ നോക്കാൻ തുടങ്ങി. പ്രഭുപാദർ പറഞ്ഞു, നിങ്ങളൊക്കെ ഇപ്പൊ വളരെ സന്തോഷവാന്മാരാണ് അല്ലെ. എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ വസ്ത്രങ്ങളൊക്കെ ഉപേക്ഷിച്ചു അല്ലെ. അതുകൊണ്ട് നിങ്ങളൊക്കെ വളരെ സന്തോഷവാന്മാർ. എന്താണ്, അവര് എല്ലാ വസ്ത്രങ്ങളൊക്കെ അഴിച്ചിട്ടിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് അല്ലെ. പ്രഭുപാദർ പറഞ്ഞു, ഇനിയൊരു വസ്ത്രം കൂടിയുണ്ട്, അത് അഴിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. അതുകൂടി അഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പരിപൂർണ സ്വതന്ത്രരായി. നിങ്ങൾക്ക് പിന്നെ യാതൊന്നും നോക്കേണ്ടതില്ല. എന്താണ് ആ വസ്ത്രം? അതാണ് നമ്മുടെ ഈ ശരീരം അല്ലെ. നമ്മളെ ഈ ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം അല്ലെ. അതിനെ കൃഷ്ണാബോധം, അതിനാണ് പ്രഭുപാദർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു പോകാനായിട്ട് അല്ലെ. പ്രഭുപാദർ അങ്ങനെ ആത്മീയമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. പ്രഭുപാദർ ആ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോകുമ്പോൾ അതിൽ നിന്നും അത്രയും നഗ്നരായിട്ടിരിക്കുന്നതിൽ നിന്നും ഒരു വ്യക്തി ഉടനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പ്രഭുപാദരുടെ കൂടെയൊക്കെ വരികയും, സ്വാമിജി അങ്ങയുടെ കൂടെ ഞാനും വരുന്നു, അങ്ങയുടെ പ്രഭാഷണവും അങ്ങയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അങ്ങയുടെ സമിതിയിൽ ചേരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി പ്രഭുപാദരുടെ കൂടെ കയറി വരികയുണ്ട്. ആ വ്യക്തി ഇസ്കോണിലെ ഏറ്റവും വലിയ പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ധാരാളം സേവനങ്ങൾ ചെയ്ത വലിയൊരു ഗോസ്വാമിയായിരുന്നു. അപ്പോ അത്രയും ഉയർന്ന ഭക്തനായിട്ട് മാറുകയുണ്ടായി. അപ്പൊ പ്രഭുപാദര് ഓരോരോ ആ വ്യക്തിയെയും അതിൽ നിന്നും അവിടെ നിന്നും സെലക്ട് ചെയ്യാനായിട്ട് അവിടേക്ക് പോയതാണ്. അവിടേക്ക് എത്തിപ്പെട്ടത് ആ ഒരു ആത്മാവിനെ അത് ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട്, കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രഭുപാദർ അങ്ങനത്തെ സ്ഥലത്തും പോയിട്ടുണ്ടായിരുന്നു. അപ്പോ പ്രഭുപാദർക്കൊന്നും തോന്നിയില്ല. പ്രഭുപാദർ ഇത് പറഞ്ഞ പോലെ തന്നെ പ്രഭുപാദർ ആ ഉത്തമ ഭക്തനാണ് അല്ലെ. എല്ലാ ജീവാത്മാക്കളും ജീവദയ, എല്ലാ ജീവാത്മാക്കൾക്കും കൃഷ്ണാബോധം നൽകണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ പ്രഭുപാദർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അവർ വസ്ത്രം ധരിച്ചില്ലേ അതൊന്നും പ്രഭുപാദർക്ക് പ്രശ്നമായിരുന്നില്ല അല്ലെ. ഹിപ്പികളൊക്കെ എന്ത് തരത്തിലായിരുന്നു പ്രഭുപാദരോടൊക്കെ പലതരത്തിൽ മോശപ്പെട്ട തരത്തിലൊക്കെ പെരുമാറി. അവരൊക്കെ എല്ലാവരും ഉപേക്ഷിച്ചവരായിരുന്നു. അവരൊക്കെ പ്രഭുപാദരെ മാറ്റിയെടുക്കാനുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെ ആ ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാർക്ക് ഇവിടെ സ്ത്രീ പുരുഷൻ അല്ലെ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പൊ ഇവിടെ വ്യാസദേവൻ അങ്ങനെയല്ല എന്നല്ല പറയുന്നത്. വ്യാസദേവൻ ഇവിടെ ഗൃഹസ്ഥന്റെ അവസ്ഥയിലായതുകൊണ്ട് സ്ത്രീ പുരുഷൻ എന്ന ആ വേർതിരിവുള്ളത് കൊണ്ട് അവരങ്ങനെ പെരുമാറുകയുണ്ടായി. അപ്പൊ അതിന് അവരങ്ങനെയായിട്ട് ഉത്തരം പറഞ്ഞു. വ്യാസദേവൻ തന്നെ ആ സ്ത്രീകളോട് ചോദിക്കുകയുണ്ടായി. അപ്പോഴവരെ അങ്ങനെ ഉത്തരം പറയുകയുണ്ടായി. വ്യത്യസ്ത ആടകളിൽ അദ്ദേഹം ധരിച്ചു. ഒരു ശിശുവിനെ നോക്കിക്കാണുന്ന ഒരാൾക്ക് ശിശു എത്രത്തോളം നിഷ്കളങ്കനാണെന്ന് മനസ്സിലാകുന്നത് പോലെ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വ്യക്തിയുടെ മനസ്സ് അയാളുടെ ചേഷ്ടയിലൂടെ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ശ്രീ ശുകദേവ ഗോസ്വാമി 16 വയസ്സുള്ള യുവ ബാലനായിരുന്നതിനാൽ
അദ്ദേഹത്തിന്റെ എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണ വളർച്ച പ്രാപിച്ചിരുന്നു എന്ന് മാത്രമല്ല ആ സ്ത്രീകളെ പോലെ അദ്ദേഹവും നഗ്നനായിരുന്നു. ശ്രീ ശുകദേവ ഗോസ്വാമി ലൈംഗിക ബന്ധങ്ങൾക്ക് അതീന്ദ്രനാകയാൽ അദ്ദേഹം നിഷ്കളങ്കനായി പ്രാദുർഭവിച്ചു. യുവതികൾ അവരുടെ സവിശേഷ യോഗ്യതയാൽ തൽക്ഷണം അത് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തെ അവർ ഗൗരവത്തിലെടുത്തില്ല. അപ്പൊ 16 വയസ്സായെങ്കിലും ആ സമയമാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഒരു 16 വയസ്സ് പ്രായമായിട്ടുണ്ടെങ്കിലും ആ ശിശുവിന്റെ അവസ്ഥയിൽ തന്നെയായിരുന്നു ഉണ്ടായതല്ലേ. അതുകൊണ്ടാണ് ഒന്നും വസ്ത്രങ്ങളൊന്നും അണിയാതെ പോയിട്ടുണ്ടായിരുന്നത്. യുവതികൾ അവരുടെ സവിശേഷ യോഗ്യത തൽക്ഷണം ഇത് മനസ്സിലാക്കിയാൽ അദ്ദേഹത്തെ അവർ ഗൗരവത്തിലെടുത്തില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് കടന്നു പോയപ്പോൾ അവർ ശീഘ്രം ആടകൾ അണിഞ്ഞു. യുവതികൾ തികച്ചും അദ്ദേഹത്തിന്റെ പുത്രിമാരെ പോലെയോ പൗത്രിമാരെ പോലെയോ ഒക്കെ ആണെങ്കിലും ചില വ്യാസദേവൻ ഗൃഹസ്ഥാശ്രമിയായി അവതരിച്ചിരിക്കയാൽ സാമൂഹ്യ മര്യാദനനുസരിച്ച് അവർ വ്യാസദേവന്റെ സാമീപ്യത്തിന് അനുചിതമായി പ്രതികരിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ വ്യാസദേവൻ വരുമ്പോൾ അങ്ങനെ അവര് നഗ്നതയൊന്നും മറക്കാതെ ഇതാക്കി കഴിഞ്ഞാൽ എന്താണ്, അതൊരു ഒഫൻസ് ആണ് അല്ലെ, അപരാധമാണ് അല്ലെ. നമുക്കറിയാം ആ കുബേരന്റെ മക്കളല്ലെ, നളകുബേര മണിഗ്രീവ, അവരെന്താണ് ആ നാരദമുനിയുടെ മുന്നിൽ വസ്ത്രങ്ങളൊക്കെ ഇല്ലാതെ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത് ഫലമായിട്ടാണ് 2 മരങ്ങളായിട്ട് അവിടെ ഗോകുലത്തില് പിറക്കാനായിട്ട് അവസരമുണ്ടായത് അല്ലെ. അങ്ങനെ ഭഗവാൻ ആ ദാമോദര ലീലയിൽ അവർക്ക് മോശം നൽകുന്നതൊക്കെ നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ വസ്ത്രങ്ങൾ ധരിച്ചില്ലെങ്കിൽ എന്താണ്, അതൊരു ഒഫൻസ് ആണ്, അപരാധമാണ് അല്ലെ. ആ വ്യാസദേവൻ അത്രയും ഉയർന്ന ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ. അപ്പൊ അവരുടെ വ്യാസദേവന്റെ മുന്നിൽ അങ്ങനെ നഗ്നായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് വ്യാസദേവനോട് ചെയ്യുന്ന അപരാധമാണ് താനും. ഇവിടെ പറയുന്നു ശ്രീ ശുകദേവ ഗോസ്വാമി ആത്മാവാണ്. ശ്രീല വ്യാസദേവൻ അതീന്ദ്രിയ പദവിയിലാണെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലെ സാമാന്യ ആചാര്യ മര്യാദ അനുസരിക്കാൽ മുക്താത്മാവായി ഭാവിച്ചില്ല. അപ്പോൾ വ്യാസദേവൻ മുക്താത്മാവ് അല്ലാഞ്ഞിട്ടല്ല, അങ്ങനെ ആയിട്ട് ഭാവിച്ചില്ല എന്ന് പറയുന്ന ഒരു ഗൃഹസ്ഥാശ്രമി ആയതുകൊണ്ട്. ആറാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്, കുരു ജാഗല ദേശങ്ങളിൽ അലസ ഗമനം നടത്തിയ ശേഷം ഹസ്തിനപുര നഗരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഭ്രാന്തനും മൂക്കനും മന്ദബുദ്ധിയെ പോലെ തോന്നിപ്പിച്ച അദ്ദേഹത്തെ വ്യാസപുത്രനായ ശുകദേവ ഗോസ്വാമിയെ നഗരവാസികൾ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അപ്പൊ ഇവിടെ സുത ഗോസ്വാമിയോട് ശൗനകാദി ഋഷികൾ ചോദിക്കുന്നതാണ്. എന്താണ്, വസ്ത്രങ്ങളൊന്നും ധരിക്കാതെയൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ്, ആൾക്കാരൊക്കെ എന്താണ് ഭ്രാന്തനായിട്ടും അങ്ങനെയൊക്കെയാണ് കരുതുക അല്ലെ. മൂകനും മന്ദബുദ്ധിയൊക്കെ പോലെയൊക്കെയാണ് തോന്നിപ്പിക്കുന്നതായിട്ടാണ് അവർക്കൊക്കെ കാണുക, നഗരവാസികളൊക്കെ അല്ലെ. ഹസ്തിനപുരം എന്ന് പറയുന്നതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു, ഹസ്തി രാജാവിനെ സ്ഥാപിക്കപ്പെട്ടത് കൊണ്ടാണ് ഹസ്തിനപുരം എന്ന് പറയുന്നത് എന്ന് പറയുന്നു. പിന്നീട് ഇവിടെ പറയുന്നു, പിതാവിന്റെ ഗൃഹം ഉപേക്ഷിച്ച ശേഷം ശുകദേവ ഗോസ്വാമി ഭ്രാന്തനെ പോലെ ചുറ്റി സഞ്ചരിക്കയാൽ അദ്ദേഹത്തിന്റെ ഉദാത്ത പദവിയെ തിരിച്ചറിയാൻ നഗരവാസികൾക്ക് അതിരേകമായ പ്രയാസം അനുഭവപ്പെട്ടു. ആകയാൽ ഒരു ഋഷിയെ ദർശനത്താലല്ല ശ്രവണത്താലാണ് പ്രത്യവിജ്ഞാനം ചെയ്യുന്നത്. ഒരു സാധുവിന്റെ വാക്കുകൾ ശ്രവിക്കാൻ തയ്യാറല്ലാത്ത ഒരാൾക്ക് യാതൊരു നേട്ടവും ഉണ്ടാവില്ല. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പ്രതിപാദിക്കാൻ തക്ക കഴിവുള്ള ഒരു സാധുവാണ് ശുകദേവ ഗോസ്വാമി അല്ലെ. അവരുടെ സാധുക്കളൊക്കെ അവരുടെ വസ്ത്രങ്ങൾ നോക്കിയിട്ടല്ല, നമ്മൾ അവരുടെ സൗന്ദര്യം നോക്കിയിട്ടോ വസ്ത്രം നോക്കിയിട്ടോ അല്ല നമ്മൾ അവരെ തിരിച്ചറിയേണ്ടത് അല്ലെ. അവരുടെ വാക്കുകൾ, അവരുടെ ഭഗവാനെ കുറിച്ചുള്ള കൃഷ്ണകഥ അല്ലെ, അവരിൽ നിന്നും അതൊക്കെ കേൾക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് യാതൊരു നേട്ടവും ഉണ്ടാവില്ല എന്നിവിടെ പറയുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കർമ്മങ്ങളെ പ്രതിപാദിക്കാൻ തക്ക കഴിവുള്ള ഒരു സാധുവാണ് ശുകദേവ ഗോസ്വാമി. സാമാന്യ ജനങ്ങളുടെ ചാപ്പല്യങ്ങളെ അദ്ദേഹം പൂർത്തീകരിക്കില്ല. ശ്രീമദ് ഭാഗവത വിഷയം വർണ്ണന ചെയ്തപ്പോഴാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്. അല്ലാതെ മാന്ത്രികനെ പോലെ യാതൊരു ചെപ്പടി വിദ്യയും പ്രദർശിപ്പിക്കാൻ അദ്ദേഹം ഒരിക്കലും ഉദ്യമിച്ചില്ല.
പ്രത്യക്ഷത്തിൽ അദ്ദേഹം മന്ദബുദ്ധിയായ മൂഢഭ്രാന്തനെ പോലെ തോന്നിപ്പിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ അതിരേകമായ ഉത്തുംഗമായ അതീന്ദ്രിയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ ഇങ്ങനെ ഒരു എല്ലാറ്റിൽ നിന്നും വിരക്തി വന്നിട്ടല്ലേ, അങ്ങനെ യാതൊരു ഭൗതികമായിട്ടുള്ള എന്താണ് വസ്ത്രവും മറ്റുള്ള ഇതൊക്കെ ആക്കിയിട്ട് അതിലൊന്നും ആകൃഷ്ടനാകാത്ത ഒരേ ഒരു ഭഗവാന്റെ ഈ സന്ദേശങ്ങളൊക്കെ ഭാഗവതമൊക്കെ പ്രചരിപ്പിക്കുക. ഇതൊക്കെയാണ് ആ അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശം, ലക്ഷ്യം അല്ലെ. നമുക്ക് ധാരാളം ശ്രീമദ് ഭാഗവത് ധാരാളം ഇങ്ങനെയുള്ള അവധൂത ബ്രാഹ്മണരെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അവരൊക്കെ എല്ലാറ്റിനോടും വിരക്തി വന്നിട്ട് അങ്ങനെ ജീവിക്കുന്നവരൊക്കെ നമ്മൾ ഭരത മഹാരാജാവിന്റെ ഇതില് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു ജഡഭരതനായിട്ടല്ലേ, ജഡഭരതൻ എന്താണ് യാതൊന്നിനോടും അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലാതെ അങ്ങനെ ജീവിക്കണ്ടായി അല്ലെ. ഒരു ഭ്രാന്തനെ പോലെ അങ്ങനെ ആൾക്കാരൊക്കെ തോന്നുന്നവർക്കൊക്കെ അങ്ങനെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത് അല്ലെ. ഒന്നിനും കൊള്ളാത്ത ആളായിട്ട് അങ്ങനെയൊക്കെയാണ് കരുതിയിരുന്നത് അല്ലെ. എന്നാലും പിന്നീട് ആ രഘുഗുണ മഹാരാജാവൻ തിരിഞ്ഞത് ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, അദ്ദേഹം ഒരു മഹാത്മാവാണ് അല്ലെ. അങ്ങനെ ആ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുകയൊക്കെ ഉണ്ടായി അല്ലെ. ഇപ്പൊ നമ്മള് ഒരു സാധുവിനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആ വസ്ത്രധാരണ രീതിയോ ഇതൊന്നും അല്ല അല്ലെ. അദ്ദേഹത്തിന് എത്രമാത്രം ഭഗവാനെ കുറിച്ച് അറിയാം, കൃഷ്ണകഥ അല്ലെ, ഭഗവാന്റെ കാര്യങ്ങളാണോ അദ്ദേഹം പറയുന്നത്, അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് അല്ലെ. അല്ലാതെ അദ്ദേഹം അങ്ങനെയുള്ള വസ്ത്രമാണ് ഇതൊക്കെ. അപ്പൊ പക്ഷെ നമ്മുടെ ഇസ്കോണിലെ പ്രഭുപാദരി അല്ലെ അങ്ങനെ എന്താണ് കുറെ താടി മുടിയൊക്കെ നീട്ടി വളർത്തി അങ്ങനെയുള്ള രീതിയിലല്ല നമ്മുടെ മഹാരാജാക്കന്മാരായാലും അവരൊക്കെ അല്ലെ, സന്യാസിമാരായാലും അവരൊക്കെ എന്താണ് നല്ല രീതിയിൽ തന്നെ എല്ലാം ഇതാക്കി അല്ലെ, നല്ല രീതിയിൽ വസ്ത്രധാരണം എല്ലാം ചെയ്തിട്ടാണ് അവരൊക്കെ ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് അല്ലെ. അപ്പോ അവർ ഓരോരാളുടെയും എന്താണ് ഇങ്ങനെയുള്ള കാണാൻ എന്താണ് ഒന്നിനും കൊള്ളാത്ത ആളായിട്ടാണ് തോന്നുന്നത് അല്ലെ, വസ്ത്രമൊന്നും ധരിക്കാതെ. എന്നാല് അവരൊക്കെ മുക്താത്മക. അതുകൊണ്ട് അവർക്ക് എന്താണ് അവരുടെ സ്വന്തം നഗ്നതയെ കുറിച്ചോ മറ്റുള്ളവർ കാണുന്നതിനെ കുറിച്ചോ അവർക്ക് അതിനൊന്നും ഇല്ല. ശരീരബോധത്തിന് അപ്പുറമാണ് അവരല്ലേ, ആത്മാവാണ്. നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. ആ തലത്തിലാണുള്ളത്. ശാരീരിക ബോധത്തിനും അപ്പുറമാണ്, മുക്താത്മാക്കളാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള വസ്ത്രത്തിന്റെ യാതൊരു ആവശ്യമില്ല അല്ലെ. നേരത്തെ പറഞ്ഞ പോലെ ഈ ശരീരം തന്നെ നമ്മുടെ ഒരു വസ്ത്രമാണ് അല്ലെ. ഇതും ഇവിടെ ഉരിവെച്ചിട്ടാണ് നമുക്കിനി ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ